ഹലോ നമസ്കാരം. നമ്മുടെ ഈ വർക്കിൽ താത്തി വാർത്തിരിക്കുന്ന റൂഫ് നമ്മൾ മൊത്തത്തിൽ മുറിച്ച് മാറ്റുവാണ്. ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് മാറ്റുവാണ്. അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതേപോലെ ഈ ഷെയ്ഡും നമുക്ക് പൊട്ടിച്ച് വരണം. അവിടെ പുതിയ ഷെയ്ഡ് വാർക്കാനുള്ളതാണ്. പുതിയ റൂഫ് ചെയ്യുന്നതിനായിട്ട് പഴയ റൂഫിൻ്റെ കമ്പി ലാപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. അതിൻ്റെ വർക്കും കൂടെ ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തിൽ. ഇപ്പം നമ്മളതിൻ്റെ ഫിനിഷിങ്ങിൻ്റെ വർക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീം കംപ്ലീറ്റ് നമ്മൾ എടുത്ത് മാറ്റും. അതേപോലെ തന്നെ ഷെയ്ഡും നമ്മൾ തെളിച്ചെടുക്കും കമ്പി.